ഇതാണ് നമ്മുടെ ക്രിസ്പി റവദോശ. ഇങ്ങനെ ആറ് റവദോശ നമുക്ക് കിട്ടി. ഒരു ആറോ ഏഴോ മിനിറ്റ് വളരെ സമാധാനപൂർവ്വം നിന്നാലേ നന്നായിട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. പ്രിയമുള്ളവരെ, നമ്മൾ സൂപ്പർ ടേസ്റ്റി റവദോശ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളത് വീട്ടിലുണ്ടാക്കുകയാണ്. ഇതിനുവേണ്ടി ഒരു അര ഗ്ലാസ് റവ ആവശ്യമുണ്ട്. അര ഗ്ലാസ് ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി ആവശ്യമുണ്ട്. കാൽ ഗ്ലാസ് മൈദ ആവശ്യമുണ്ട്. ഇത് മൂന്നും കൂടി നമ്മൾ ആദ്യം അങ്ങോട്ട് മിക്സ് ചെയ്യുകയാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റ് ടൈപ്പ് റവദോശ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. കുറച്ച് ജീരകമുണ്ട്, അത് ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയുണ്ട്, കുറച്ച് കറിവേപ്പിലയുണ്ട്, കുറച്ച് മല്ലിയിലയുണ്ട്, കുറച്ച് ഉപ്പുണ്ട്, കുറച്ച് പച്ചമുളകുണ്ട്. പച്ചമുളക് ഒരു മുളക് മതി. ഒരു അര സവാളയുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സിലേക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നതാണ്. നമ്മൾ ഈ മിക്സ് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി, ഒരു ഗ്ലാസ് വെള്ളം കൂടി ഉടനെ ചേർക്കേണ്ടതുണ്ട്. നന്നായിട്ട് മിക്സ് ഇളക്കിയ ശേഷം ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുക്കുക ബാക്കി കൂടി. ഒഴിച്ചു കൊടുത്തോളൂ. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഈ മിക്സിൽ ആകെ ചേർത്തിട്ടുണ്ട്. ആദ്യം ആഡ് ചെയ്ത ഒരു ഗ്ലാസ് വെള്ളം കൂടാതെ ഒരു ഗ്ലാസ് വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി 20 മിനിറ്റ് ഇത് വെച്ച ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നമ്മൾ കുക്ക് ചെയ്തെടുക്കും, വറുത്തെടുക്കും. നമ്മൾ ഒരു ലേശം തൈര് കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ, കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയാണ്. നമ്മളിത് ഒരു 5 മിനിറ്റ് എടുക്കും ഇത് കുക്ക് ചെയ്ത് വരാൻ വേണ്ടി. 5 മിനിറ്റ് മിനിമം. നമ്മൾ റവദോശ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ടംബ്ലർ ഉപയോഗിച്ചാണ് റവദോശ ചുടുന്നത് എന്നുള്ളതാണ്. ആദ്യ ഘട്ടത്തിൽ നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. ചുടുന്നതിന് തൊട്ട് മുമ്പായിട്ട് 1/2 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്യണം. ടംബ്ലർ ഉപയോഗിച്ച് നന്നായി ചൂടായ ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താണ് നമ്മളിത് ചുടുന്നത്. പുറത്തെ പോർഷനിൽ ഒഴിച്ച ശേഷം അകത്തെ പോർഷനിലേക്ക് കുറേശ്ശെ ഒഴിക്കുക. ഒരു നെറ്റ് സ്റ്റൈലായിരിക്കും ദോശ കിട്ടുന്നത്. ഒരു ബ്രൗൺ കളറായി വരുന്നത് ശ്രദ്ധിച്ച് കാണുമല്ലോ. ബ്രൗൺ കളറായി വരണം, ശ്രമയോടുകൂടി ഒരു 6 മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്, എന്നിട്ടേ എടുക്കാൻ പറ്റുകയുള്ളൂ.